ഉത്തരേന്ത്യയിൽ പ്രളയ ദുരിതം തുടരുന്നു. ഹിമാചൽ പ്രദേശിൽ മരണം 22ആയി. ജമ്മു കാശ്മീരിൽ വിവിധയിടങ്ങളിൽ നദികൾ കരകവിഞ്ഞൊഴുകുന്നു. ഉത്തരാഖണ്ഡിൽ നൂറുകണക്കിന് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിൽ തുടരുകയാണ്. അനൂപുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനൂപ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ മഴ കനക്കുന്നത്? ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഒഡീഷ, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലാണ് കാര്യമായ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിലുള്ളത്. മിന്നൽ പ്രളയമാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു 24 മണിക്കൂറിനിടെ 37 പേർ ഈ സംസ്ഥാനങ്ങളിലാകെ മരിച്ചു. അതിൽ ഹിമാചൽ പ്രദേശിലാണ് അതിരൂക്ഷമായ പ്രളയക്കെടുതി ഉണ്ടായിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ 8 പേർ ഉൾപ്പെടെ 22 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5-ലധികം പേരെ കാണാതായിട്ടുണ്ട്. ഒപ്പം കനത്ത മഴ കഴിഞ്ഞ 24 മണിക്കൂറായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. എന്തായാലും ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ മാത്രം 36 ഇടങ്ങളിൽ ദുരന്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മണ്ഡി ഛത്തീസ്ഗഡ്, ഷിംല ഛത്തീസ്ഗഡ് ദേശീയപാതകൾ ഉൾപ്പെടെ 743 റോഡുകളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചില റോഡുകൾ പൂർണ്ണമായി ഒലിച്ചുപോയിട്ടുണ്ട്. മണ്ഡിയിൽ മാത്രം 13 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. ഈ മണ്ഡിയിലാണ് ഏറ്റവും അതിരൂക്ഷമായ ഒരു പ്രശ്നം കാണുന്നത് ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ. ചില പാലങ്ങൾ പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലാണെങ്കിൽ നദികൾ കരകവിഞ്ഞൊഴുകുന്നു. ഒഡീഷയിൽ ഈ കടലിൽ പോയ ആളുകൾ ആണ് അപകടത്തിൽപ്പെട്ടത്. അങ്ങനെയാണ് 6 പേർ മരിച്ച ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ മേഖലയിൽ ആകെ ആയിരക്കണക്കിന് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയത്. സംസ്ഥാന ദുരന്ത നിവാരണ സേന, ദേശീയ ദുരന്ത നിവാരണ സേന എന്നിവരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരി അനൂപ്.